എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ ഇതെന്താ വെച്ചാൽ, ഇത് ഈ സസ്യം എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് പനിക്കൂർക്ക എന്ന് പറയുന്ന സാധനം. ഇതെൻ്റെ വീട്ടുവളപ്പിലുണ്ട്. എല്ലാവരും ഇത്തരം ആയുർവേദ സസ്യങ്ങളൊക്കെ വീട്ടുവളപ്പിൽ വളർത്തിക്കൊണ്ടുവരണം. കാരണം ഭാവിയിൽ അങ്ങോട്ട് ഇതൊക്കെ ആവശ്യം വരും. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ലെൻസ് ശരിയാക്കാൻ വേണ്ടി, നമ്മളെ ശ്വാസകോശത്തിലും മറ്റൊക്കെ ഉള്ള എല്ലാ ബുദ്ധിമുട്ടും നീങ്ങാൻ, നമ്മളെ കഫങ്ങളൊക്കെ മാറാൻ വേണ്ടി വളരെ ഉപകാരപ്രദമാണ്. ഇത് കൈക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ കയ്യിൽ വെച്ചിട്ട് പ്ലാസ്റ്ററോട് ഒട്ടിച്ച് 24 മണിക്കൂർ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് വെച്ച് രാവിലെ കളയുന്ന വിധത്തിലാക്കിയാലും പ്രശ്നമില്ല. ചെറിയ 1.5 വയസ്സായ കുട്ടി മുതൽ പ്രായമുള്ള ആൾക്കാർക്ക് വരെ ഇത് ഉപയോഗപ്രദമാണ്. ഇതിനെക്കൊണ്ട് ദോഷമില്ല, ഗുണമല്ലാതെ പണ്ട് കാലത്തുള്ളവർ ചെയ്ത് വന്ന ഒരു സസ്യമാണിത്. എല്ലാ കഫങ്ങളും നമ്മളെ ശരീരത്തിൽ നിന്നും ഇളകിപ്പോകാൻ വേണ്ടി കാരണമാകും. ഇതിൻ്റെ ഒരു ഇല മതി. ഇത് വളരെ നല്ലൊരു ആയുർവേദ സസ്യമാണ്. മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഈ കോവിഡ് കാലത്ത് ശ്വാസകോശത്തിൽ സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് പ്രതിവിധിയാണ്.